ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗോ ഗ്രീൻ വിത്ത് അസ്. ഞങ്ങളിന്ന് മൂന്നാറിലേക്കുള്ളൊരു യാത്രയാണ്. മൂന്നാർ ഒരു കോമൺ കാഴ്ചയാണെന്നറിയാം, പക്ഷേ അത് ഞങ്ങളുടേതായ രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൊടുപുഴയിൽ നിന്നാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. തൊടുപുഴയിൽ നിന്ന് കോതമംഗലം ടച്ച് ചെയ്യാതെ നേര്യമംഗലം പാലം കയറി അടിമാലി ടു മൂന്നാർ, ഇതാണ് റൂട്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ ചീയപ്പാറ വാട്ടർഫോൾസ് കണ്ടിരുന്നു. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന വേറൊരു വാട്ടർഫോളാണിത്. ചീയപ്പാറ പോലെ തന്നെ വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. പക്ഷേ അത്രയും ഫേമസ് അല്ലെന്ന് മാത്രം. ഇവിടെ നിന്നാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴിച്ചൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്നു. മുന്നോട്ട് പോകുന്ന വഴിക്കൊക്കെ ഞങ്ങൾ പലയിടത്തും നിർത്തി കാഴ്ചകളൊക്കെ കണ്ടും വീഡിയോ ഒക്കെ എടുത്തുമാണ് പൊയ്ക്കൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ മൂന്നാർ എത്തിയിട്ടുണ്ട്. നമ്മൾ മൂന്നാറിൽ നിന്ന് രാജമലയ്ക്ക് പോണ റൂട്ടാണ്. അപ്പോൾ അവിടെ ഒരു നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയാണ്. ആ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം. ഇഷ്ടംപോലെ നല്ല തോടും പശുക്കളും ഒക്കെയുള്ള നല്ല കാറ്റും ഉണ്ട്. തേയിലത്തോട്ടവും അവിടെ മുഴുവൻ പണിക്കാരൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ഉണ്ട്. ഞങ്ങളത് കാണിച്ചു തരാം. നമ്മളിപ്പം ലക്കം വാട്ടർഫോൾസിലേക്ക് പോവാണ്. അതായത് മറയൂർ കാന്തല്ലൂർ റൂട്ട്. നല്ല ഉയർന്ന പ്രദേശമാണ്. രണ്ട് സൈഡിലും തേയിലത്തോട്ടവും കോടയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രദേശമാണ്. അതുപോലെ ഉയർന്ന പ്രദേശം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാറ്റും ഒക്കെ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കട്ട് ചെയ്യാതെ മാക്സിമം വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാം. രാജമല കഴിഞ്ഞിട്ട് കാറ്റൊക്കെയുള്ള സ്ഥലം കിട്ടി. നല്ല കാറ്റുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അതുപോലെ അടി പിടിക്കുകയാണ്. അപ്പോൾ അവിടെ നിർത്തിയതാണ്. ഇതൊക്കെ ഒന്ന് കാണാം. നല്ല തണുപ്പുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ അല്ല, നല്ല തണുപ്പുണ്ട്. കണ്ടാ അത്രയും കോട മഞ്ഞുണ്ടെന്നോ ഒക്കെ ചാറ്റൽ മഴയുണ്ടെന്നോ ഒന്നും തോന്നില്ല. പക്ഷെ നല്ല തണുപ്പുണ്ട്. കോട മഞ്ഞുള്ളത് അത്രയും ഭാഗത്താണ്. നമ്മൾ നടക്കുന്ന വഴിക്ക് നോർമൽ നമ്മൾ നാട്ടിൽ നടക്കുന്ന പോലെ കോട മഞ്ഞ ഒന്നുമില്ല. നല്ല തണുപ്പ്. എവിടെയാണോ നമ്മളിപ്പോ നിൽക്കണത്? ഇന്ന് കയറി പോകുന്നു. കുറെ കയറ്റം കയറി പോകുന്നുണ്ടോ നമ്മള്. അതുകൊണ്ടാണ് ഇത്രയും കാറ്റും തണുപ്പും വരുന്നത്. അതുകൊണ്ടാണ് ഈ മേളിലോട്ട് തന്നെ കയറ്റം കയറിയാ പോകാൻ പോകുന്നത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം.
പോയിട്ട് ഇനി അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ടോന്ന് നോക്കാം. വണ്ടി എടുത്തപ്പോ തന്നെ കുറച്ചിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ബ്ലോക്കാണ്, അതാണ് പോകാൻ പറ്റണില്ല. എവിടെയാ? പാറയുടെ ഇടയിൽ കൂടെ നല്ലപോലെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്, കാണാൻ പറ്റില്ല ശരിക്കും. ഞങ്ങളിപ്പോ ലക്കം വാട്ടർഫോൾസിലേക്ക് പോവാന്നാണ് അച്ഛൻ പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ വഴിയൊന്നും ശരിക്കും അറിയത്തില്ല. ഞങ്ങൾ ലക്കം വാട്ടർഫോൾസിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ചെറിയൊരു ചായക്കട കണ്ടു. അവിടെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇവിടെ വണ്ടി ഇപ്പൊ നിർത്തിയേക്കുവാണ്. ഊണ് കഴിക്കണ സമയം കാരണം ഇവിടെ ഒന്നും ചായയോ വേറോ ബ്രെഡ് ഓംലേറ്റും നൂഡിൽസ് ഒക്കെ ഉണ്ടായിരുന്നു. ഒന്നും കഴിക്കാൻ കയറിയില്ല. ഇനി ഊണ് കഴിച്ചിട്ട് വൈകുന്നേരം വല്ലതും കഴിക്കാൻ നടന്നു. അതുകൊണ്ട് ഒരു നെല്ലിക്ക മാത്രം മേടിച്ചിട്ടുണ്ട്. നെല്ലിക്ക എല്ലാരും ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുകയാണ്. കൂടെ കഴിക്കാതെ കഴിച്ചു. ഞാൻ കാണിച്ചത് ബൂസ്റ്റ് ആയിപ്പോയി അല്ലേ? ഞങ്ങളിപ്പം ലക്കം വാട്ടർഫോൾസിൽ എത്തിയിട്ടുണ്ട്. ഇത് റോഡിൽ നിന്നുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ആണ്. പിന്നെ ഇന്നിവിടെ ഒരു പ്രശ്നമുണ്ടായി. ഇവിടെ കാട്ടിലെ തേനീച്ച ഇളകി എന്നൊക്കെ പറഞ്ഞ് കുറേ പേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഉള്ളിലോട്ടും കടത്തി വിടുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല ഇവിടെ ആരും. അതുകൊണ്ട് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തിരിച്ച് മൂന്നാറിൽ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര കോടമഞ്ഞാണ്. ഇപ്പോൾ വൈകുന്നേരം ആവാറായി. ആ സമയത്താണ് കോടമഞ്ഞ്, നല്ലപോലെ മഞ്ഞുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല. വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ടായിരിക്കുന്നത്. നേരെ പക്ഷെ കാണുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഒന്നും കാണില്ല. നമ്മുടെ മുന്നിലുള്ളതൊന്നും കാണാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല കോടമഞ്ഞുണ്ട്. വീഡിയോ കിട്ടുമെന്ന് നോക്കാം. നമ്മളിപ്പോൾ മേളിൽ കയറിയിട്ട് തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജാവിൻ്റെ ഓടി തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരിടത്ത് നിർത്തിയിട്ട് നല്ല തണുപ്പും ഒരു ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഫീല്. അവിടെ തൊട്ട് താഴത്തൊരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണണം. നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം. മഞ്ഞ് ഏകദേശം കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ തണുപ്പിന് ഒരു കുറവില്ല. തണുപ്പ് നല്ല കാറ്റുമുണ്ട്, ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്.
ചുമയും പിടിച്ചു. ഇതാണ് ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞത്. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. നമ്മളിവിടുന്ന് തിരിച്ച് ഇനി മൂന്നാർ ടൗണിലേക്ക് പോവാം. വണ്ടിയിലേക്ക് കയറട്ടെ. ശരി. മാട്ടുപ്പെട്ടി ഡാമിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴേക്കും നല്ല മഴയാണ്. വൈകുന്നേരം ആവാറായി, നല്ല മഴയുണ്ട്. ഞങ്ങൾക്ക് ടോപ്പ് സ്റ്റേഷനിലേക്കും എക്കോ പോയിന്റിലേക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. മഴ ആയത് കാരണം പിന്നെ തിരിച്ചു പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. കോടയൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ പോകാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് തിരിക്കുകയാണ്. മാത്രമല്ല നമ്മളിപ്പം മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് കുറേ പർച്ചേസൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരുപാട് കടകളുണ്ട്. അതിനകത്ത് കുറേ വുഡ് ക്രാഫ്റ്റ്സും കാണാൻ ഭംഗിയുള്ള കുറേ വുഡ് ക്രാഫ്റ്റ്സൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല അടിപൊളി സാധനങ്ങൾ ഓരോരുത്തർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിപ്പം മാട്ടുപ്പെട്ടി ഡാമിൽ വന്നാണ്. മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ പോവാണ്. ഭയങ്കര മഴയാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇതൊന്നും കാണാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ തിരിച്ചു പോകാൻ ഓർത്തു. പിന്നെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ തിരിച്ചു പോവുകയാണ്. നേരെ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. നല്ല കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മഴയ്ക്കും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇനി വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.